നമസ്കാരം എല്ലാവരും എല്ലാവരും ക്ഷമിക്കണം, ഞാൻ ലൈവ് വരാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്, പക്ഷേ ചാനൽ എലിജിബിലിറ്റി ലൈവിനായിട്ടില്ല എന്നുള്ള വിവരം ഞാൻ ഗോ ലൈവ് പ്രസ് ചെയ്തപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ലൈവ് ഇല്ലെങ്കിലും ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് കാര്യങ്ങൾ ഇടാം എന്ന് വിചാരിച്ചു. ലൈനപ്പ് പ്രഡിക്ഷൻസ് വരാൻ പോവുകയാണ്, ഞാൻ ജസ്റ്റ് വെബ്സൈറ്റ് ഒന്ന് തുറന്നിരിക്കട്ടെ, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ അറിയാം എന്താണ് സ്ഥിതി എന്നുള്ളത്. മച്ചാനെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുകയുണ്ടായി, ഏതായിരുന്നു 3-4-3 ഫോർമേഷൻ പറഞ്ഞിട്ടില്ലേ, ക്രിസ്ത്യൻസൻ സൂമ അല്ല ജെയിംസ് ക്രിസ്ത്യൻസൻ സൂമ അല്ല 3-4-3 അല്ല കെപ്പാരിസ പരാഗ ജെയിംസ് ക്രിസ്ത്യൻസൻ സൂമ അലോൺസോ ജോർഗിനോ കണ്ടി കോവിച്ചിച്ച് മൗണ്ട് വെർണർ ഹാവേർട്സ് 4-3-3 ഫോർമേഷൻ തന്നെയാണ് പോയിരിക്കുന്നത്. അലോൺസോ ആണ് നമ്മുടെ ലെഫ്റ്റ് ബാക്ക്, സാലം വയ്ക്കാൻ അവനെ കൊല്ലും എനിക്ക് തോന്നുന്നുണ്ട്, അലോൺസോ അധികം മുന്നോട്ട് പോയി കളിക്കുന്നുള്ളത് കാര്യം. കോണ്ടെ കോവിച്ച് ജോർഗിനോ എന്നിറക്കാനുള്ളൊരു കാരണം എനിക്ക് തോന്നുന്നു ആ മിഡ്ഫീൽഡിൽ ഒരു ബാലൻസ് വരാൻ തരുന്നത്. മൗണ്ട് ഹാവേർട്സ് വെർണർ എന്തിനാണ് കാലം ഹച്ചോനെ എടുക്കാണ്ടിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു കഴിവുമില്ല. മൗണ്ട് എന്ന് പറയുന്ന ഒരു ടാലന്റിനെ വേസ്റ്റ് ആക്കുകയാണ്, കാലം ഹച്ചോൺ എന്ന് പറയുന്ന ഒരു ടാലന്റിനെ വേസ്റ്റ് ആക്കുകയാണ്. പിന്നെ നിങ്ങൾ ട്രെയിനിങ്ങിൽ സൂപ്പർ ആണോ മറ്റേ മറിച്ചാണോ എന്ന് പറഞ്ഞാൽ എനിക്കത് യോജിക്കാൻ പറ്റില്ല. എന്താ പറയണ, ഒരാഴ്ചയും കൊണ്ട് മറ്റേ ഹാവേർട്സ് ട്രെയിനിങ്ങിൽ ഭയങ്കര സൂപ്പർ ആയിരുന്നു, എനിക്ക് ആ ഡയലോഗ് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ കളി ജയിച്ചു കഴിഞ്ഞാൽ മച്ചാനെ കിടും, ജയിച്ചില്ലെങ്കിൽ ലാമ്പാടിന് എല്ലാവരും തിന്നും, ഉറപ്പാണ്. എക്സൈറ്റിംഗ് ആയതിനെ പറ്റി നമുക്ക് കണ്ടറിയാം എന്താണ് സ്ഥിതി എന്നുള്ളത്.